Hello guys, it's me Muhammad and once again welcome back to my channel and vlogs. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. അതായത് തെർമോകോൾ കൊണ്ട് എങ്ങനെ നമുക്കൊരു ബോട്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ഇതാണ് നമ്മൾ എക്സ്പെരിമെൻറ്റ്, അതായത് ആ ബോട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞില്ല, ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനം എന്തെന്ന് വെച്ചാൽ മെയിനായിട്ട് തെർമോകോൾ, പിന്നെ ഒരു DC മോട്ടർ, 2 കണക്ടർ, ബാറ്ററി ആയിട്ടുള്ള കണക്ട് ആക്കാൻ പറ്റുന്ന 2 കണക്ടർ, ഒരു ഫാൻ, ഒരു സ്വിച്ച്, ഒരു കട്ടർ, പിന്നെ ബാറ്ററി നിങ്ങൾക്ക് 2 വേണമെങ്കിൽ എടുക്കാം, 1 വേണമെങ്കിൽ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഇത്രയും കാര്യമാണ് നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഓക്കെ, ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ കാണുന്ന ഷേപ്പിൽ നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒട്ടിക്കാം. ഇതിനെ കണക്ട് ചെയ്യാം. അപ്പോൾ 2 ബാറ്ററിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ 2 ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മോട്ടറിനെ കണക്ട് ചെയ്യാം.
തെർമോക്കോൾ കൊണ്ടുള്ള ബോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് പരീക്ഷിക്കാം. ഓക്കെ, ബോട്ട് നമുക്ക് പരീക്ഷിക്കാൻ പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് അതിനും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.